Rajum, 75-ஆம் சுதந்திரத்தின் 75-ஆம் வார்ஷிகம் ஆகோஷிக்கும்போ சுதந்திர தின ஆகோஷங்களை சமஜிதமாக்கான் வேண்டி சம்ஸ்தானம் தயாரெடுக்கുകയാണ് ஆகோஷங்களோட சம்ஸ்தானதல உத்கரணம் நாளை முக்கியமந்திரி திருவனந்தபுரத்தில் நிறைவேக்கும் சம்ஸ்தானதல ஆகோஷங்களுக்கு புறமே இல்லாதல ஆகோஷங்களுக்குள்ள ஒருக்கங்கள் எல்லாம் பூர்த்தியாகி கனத்த சுரட்சியான இகுரி ஒருக்கி இருக்கின்றது பாளையம் ரத்தசாட்சி மண்டபத்தில் நின்று ஷியாமார் பாபு நமக்குப்பம் சேர்ந்து விசாம்சங்களுமாய் ஷியாம் குட் மார்னிங் ஷியாம் விவரங்கள் பரையும் Good morning, SKN. Rajim, 75-ஆம் சுதந்திரதின வார்ஷிக ஆகோஷங்களிலேக்கு கடந்திருக்கிறது. സംസ്ഥാനത്തെ നാളെ മുഖ്യമന്ത്രി ദേശീയ പതാക ഉയർത്തും. ജില്ലാ തലത്തിൽ മന്ത്രിമാരായിരിക്കും ദേശീയ പതാക ഉയർത്തുക. കനത്ത സുരക്ഷയിലാണ് സംസ്ഥാനത്തും ഈ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടക്കുക. ഞാനിപ്പോൾ ഉള്ളത് പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലാണ്. 1957 ഓഗസ്റ്റ് 14-ാം തീയതിയാണ് രക്തസാക്ഷി മണ്ഡപം പാളയത്തെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതായത് ഇന്ന് ഈ രക്തസാക്ഷി മണ്ഡപത്തിന് 65 വയസ്സ് തികയുകയാണ്. രാജ്യത്തിന്റെ ഒന്നാം സ്വാതന്ത്ര്യ ദിനാഘോഷ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഓർമ്മയ്ക്ക് സ്മരണയ്ക്ക് വേണ്ടിയാണ് 1957 EMS സർക്കാർ ഈ പാളയത്തെ രക്തസാക്ഷി മണ്ഡപം പണിഞ്ഞത്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ ഒരു രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടന വേദിക്ക് വേണ്ടിയാണ് ഉദ്ഘാടന ചടങ്ങിന് വേണ്ടിയാണ് ബലികുടീരങ്ങളെ എന്ന ഗാനം വയലാറും ദേവരാജൻ മാഷും ചേർന്ന് അന്ന് തയ്യാറാക്കിയത് ചിട്ടപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഗാനത്തിനും ഇന്ന് 65 വയസ്സ് തികയാണ്. പാളയ രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനത്തിന് തൊട്ടു പിന്നാലെ VJT ഹാളിൽ 50 പേർ പാടിക്കൊണ്ടാണ് ബലികുടീരങ്ങളെ എന്ന വിപ്ലവ ഗാനം പുറത്തുവരുന്നത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അന്നത്തെ പ്രസിഡന്റ് അദ്ദേഹമാണ് ഈ പാളയത്തെ രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്തത്. ദീപ്തമായ സ്മരണകൾ ഉണർന്നു നിൽക്കുന്ന ഒരു സ്ഥലമാണ് പാളയത്തെ ഈ രക്തസാക്ഷി മണ്ഡപം. അതിനിന്ന് 65 വയസ്സുകൾ തികയുന്നു. നാളെ രാജ്യത്തിന്റെ 75-ാം സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടക്കുന്നു. ഏതായാലും ഹർക്കർ തിരങ്ക എന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രഖ്യാപനം, അതായത് രാജ്യത്തെ വീടുകൾ അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകൾ സ്കൂളുകൾ എല്ലാം തന്നെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം അത് ശിരസ ഏറ്റെടുത്തിരിക്കുകയാണ് സംസ്ഥാനവും. കഴിഞ്ഞ ദിവസം ജില്ലകളിൽ ഏതാണ്ട് ഓരോ ജില്ലയിലും ഏതാണ്ട് 2 ലക്ഷത്തിലധികം വീടുകളിലാണ് ദേശീയ പതാക സംസ്ഥാനത്ത് ഉയർത്തിയത് എന്നതാണ് ഔദ്യോഗികമായി വരുന്ന വിവരം. അതുകൂടാതെ സർക്കാർ ഓഫീസുകളിലും അതുപോലെ തന്നെ വിവിധ കെട്ടിടങ്ങളിലും എല്ലാം തന്നെ ഇത്തരത്തിൽ ദേശീയ പതാക ഉയർത്തുന്നുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു പ്രഖ്യാപനത്തെ അത് ഏറ്റെടുക്കുകയായിരുന്നു സംസ്ഥാനവും. മന്ത്രിമാർ ഔദ്യോഗിക വസതിയിൽ ദേശീയ പതാക ഉയർത്തി. അത്തരത്തിൽ വിപുലമായിട്ടുള്ള രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ ആ ഒരു പ്രഖ്യാപനത്തെ ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനവും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. SKN. ഓക്കെ, താങ്ക് യു ഷ്യാമാർ ബാബു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഷ്യാമാർ ബാബു നമുക്കൊപ്പം ചേർന്നത്. ഒരുപാട് ആളുകളുടെ ത്യാഗത്തിലൂടെയാണ് നാം സ്വാതന്ത്ര്യത്തിലേക്ക് കാലെടുത്ത് കുത്തിയത്. ഈ സ്വാതന്ത്ര്യത്തിന് 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മൾ അവരെയൊക്കെ ഓർക്കേണ്ടതുണ്ട്.